32 കൊല്ലം കൊണ്ട് ഞാൻ ശീലിച്ച എൻ്റെ ഭക്ഷണത്തിൻ്റെ രുചികളൊക്കെ ഒരു ഫൈൻ മോർണിംഗിൽ പതിയെ പതിയെ എൻ്റെ അടുത്തുനിന്ന് അകലെയായിരുന്നു അലർജിയുടെ രൂപത്തിൽ. എൻ്റെ ലൈഫ് തന്നെ അവസാനിച്ചു എന്ന് വിചാരിച്ച നിമിഷങ്ങൾ, ഇനി മുന്നോട്ടെങ്ങനെ ജീവിക്കും എന്ന് ചിന്തിച്ച ദിവസങ്ങൾ, തന്നെ കൊണ്ട് സാധിക്കും എന്ന എൻ്റെ നല്ല പാതയുടെ ഉറപ്പ്, എൻ്റെ മക്കൾ എൻ്റെ പേരിൽ നൽകിയ വിശ്വാസം, താൻ ഇതൊക്കെ ഓവർകം ചെയ്യും എന്ന് എന്നെ സ്നേഹിച്ചവർ എനിക്ക് തന്ന ഉറപ്പ്, ഇതൊക്കെയാണ് പുതിയൊരു കാര്യത്തിലേക്ക് നോക്കാൻ എന്നെ സഹായിച്ചത്. എൻ്റെ നാവിന് വേണ്ട രുചി ഞാൻ തന്നെ തേടിപ്പിടിക്കുകയായിരുന്നു. അങ്ങനെ പുതിയ പുതിയ രുചികൾ ഞാൻ എൻ്റെ നാവിന് സമ്മാനിക്കാനായി തുടങ്ങി. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലൊരു, അല്ലെങ്കിൽ എൻ്റെ മുഖത്തൊരു ചിരി വരാറുണ്ട്. അതെന്തിനാണെന്നറിയോ? ഞാൻ ജയിച്ചതുകൊണ്ടല്ല, നീ ഇനി ഒരിക്കലും ഇതൊന്നും ടേസ്റ്റ് ചെയ്യില്ല എന്ന് വിശ്വസിച്ചവരോടുള്ള ഒരു ചെറിയ പ്രതികാരം, അത്രയേ ഉള്ളൂ.